ഹായ് ഹലോ ഗൈസ്. അപ്പോൾ അതാ നമ്മളിപ്പോൾ നിൽക്കുന്നത് പാം ജുമേരിയിലാണ്. പാം ജുമേരിയിൽ നിന്ന് നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് ദുബായ് മോൾ ബുർജ് ഖലീഫ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൻ്റെ ബാക്കി വീഡിയോസും കാഴ്ചകളുമാണ് നിങ്ങൾ ഈ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ട് വേണം ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കാണേണ്ടത്. നമ്മളിതാ പാം ജുമേരിയിൽ നിന്ന് തിരിച്ചിവിടെ ട്രാമിലോട്ട് വന്നിരിക്കുകയാണ്. ഇനി ട്രാമിൽ നിന്ന് നമുക്ക് നേരെ മെട്രോ സ്റ്റേഷനിലോട്ട് പോകണം. മെട്രോ സ്റ്റേഷനിൽ നിന്ന് പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ദുബായ് മോൾ ബുർജ് ഖലീഫയിലോട്ട് പോകുന്നത്. അപ്പോൾ ട്രെയിൻ ഇത് ഞാൻ അടിച്ചോളേ അല്ലെങ്കിൽ മെട്രോ കാർഡിൽ ബാലൻസ് നോക്കുന്ന കാര്യമാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ ട്രെയിൻ വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ട്രാം വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്തോ നമ്മളിനി അടുത്ത് പോകുന്നത് ബുർജ് ഖലീഫയിലോട്ടാണ്. ട്രാമിൽ നിന്ന് ഇറങ്ങിയിട്ടേ നമ്മളിതാ നേരെ മെട്രോയിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ്, നമ്മൾ അങ്ങോട്ട് പോയില്ലേ, മോണോ റെയിൽ കയറാൻ പോയ ആ വഴി തന്നെയാണ് തിരിച്ച് മെട്രോ കയറാൻ വേണ്ടി പോകുന്നത്. പാം ജുമേലിയിൽ നിന്ന് നമുക്ക് മെട്രോ സ്റ്റേഷൻ വരെ വരാനായിട്ട് ചാർജ് ആയത് 3 ദിർഹംസാണ്. നമ്മൾ ഇറങ്ങിയ ഈ സ്റ്റോപ്പിൻ്റെ പേരെന്ന് പറയുന്നത് ദുബായ് മറീന എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. അവിടെ നിന്ന് മാത്രമേ നമുക്ക് മെട്രോ ആക്സസ് ചെയ്യാൻ പറ്റൂ. പിന്നെ ഇവിടെ നമ്മൾ നേരെ പോകുന്നത് ബുർജ് ഖലീഫയിലോട്ടാണ്. അളിയനും ആതിരയൊക്കെ നടന്നു വരുന്നതേ ഉള്ളൂ അവിടെ നിന്ന്. അളിയാ ചാടി വാളിയാ ചാടി പോലെ പിടിപ്പോ ചേച്ചി. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ദുബായ് മോൾ ബുർജ് ഖലീഫയിലോട്ട് കുറച്ച് ദൂരം നടക്കാനായിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ നടന്ന് തളരാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വാക്ക് വേ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ബുർജ് ഖലീഫ വരെ നമുക്കൊരു പാലത്തിൻ്റെ അകത്തൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പാലം മുഴുവനും AC ആണ്. അപ്പോൾ നമ്മൾ ചൂട് സമയത്താണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ബുർജ് ഖലീഫ വരെ നടന്നു പോകാൻ പറ്റും. ദുബായ് മോളിൻ്റെ അകത്തുള്ള അക്വേറിയമാണേ. അങ്ങനെ നടന്ന് അറ്റ് ലാസ്റ്റ് ബുർജ് ഖലീഫയുടെ ഏറ്റവും താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഈ വഴി അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ കറക്റ്റ് വ്യൂ കിട്ടും ബുർജ് ഖലീഫയുടെ. അപ്പോൾ ചേച്ചിയും അനീത്തിയും ഒക്കെ ഏതാണ്ട് ആ ഭാഗത്ത് നിൽക്കുകയാണ്. അവർ ഇങ്ങോട്ട് വന്നിട്ട് ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ 6 മണിക്ക് നമ്മുടെ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതും കാണാം. നല്ല തിരക്കുണ്ട് ഇന്ന്. ബുർജ് ഖലീഫയുടെ നേരെ താഴെയായിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വാട്ടർ ഫൗണ്ടൻ തുടങ്ങുന്നുണ്ട്. വാട്ടർ ഡാൻസ് ഉണ്ടല്ലോ, നമ്മുടെ ബുർജ് ഖലീഫയുടെ നേരെ താഴെ നടക്കുന്ന വാട്ടർ ഡാൻസ്. അപ്പോൾ അത് കാണാനായിട്ടാണ് നമ്മുടെ ഒരുപാട് നല്ല തിരക്കുണ്ട്. ആ ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞാൻ ഏതാണ്ടൊരു അറ്റത്ത് വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളെ മറ്റേ തുർക്കി ഐസ്ക്രീമൊക്കെ എൻ്റെ ബാക്കിലായിട്ട് കാണാം. നമ്മുടെ ദുബായിലെ ബുർജ് ഖലീഫയുടെ തൊട്ട് താഴെ നടക്കുന്ന വാട്ടർ ഡാൻസാണ് നമ്മൾ ഈ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വാട്ടർ ഡാൻസും വാട്ടർ ഫൗണ്ടനും ഒക്കെയാണ് നമ്മൾ ഈ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഏതാണ്ട് 4 മിനിറ്റോളം ഒരു ഷോ ഉണ്ടായിരുന്നു നമുക്കിവിടെ.
ഇന്ന് പ്രധാനമായിട്ട് വന്നതേ ദുബായ് ഫൗണ്ടൻ കാണാനായിട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫൗണ്ടൻ അല്ലേ, വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ വൈകിട്ട് ഇങ്ങോട്ട് പ്രധാനമായിട്ട് കയറിയത്. അപ്പോൾ നമ്മളൊരു ദിവസം രാവിലെ ഇവിടെ വരുന്നുണ്ട്. മിക്കവാറും നാളെ തന്നെ രാവിലെ വന്ന് ഇതിൻ്റെ ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യും. ഇതാ നമ്മളിപ്പോൾ ഈ കാണുന്നില്ലേ, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അക്വേറിയമാണ്. നമ്മുടെ ദുബായ് മോൾ ബുർജ് ഖലീഫയുടെ അകത്ത് വരുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മുടെ ബുർജ് ഖലീഫ ദുബായ് മോളുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കായിട്ട് എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അത് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ അതും കൂടെ ശ്രദ്ധിക്കാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.